നിക്ക് നിക്ക് നിക്ക്. എന്താ പ്രശ്നം? എന്ത് പ്രശ്നം? നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എനിക്കൊരു പ്രശ്നമില്ലേ. നിങ്ങൾക്ക് വല്ല പൈസയുടെ പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ? സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ട്. ഒഫീഷ്യലി വല്ല പ്രശ്നമുണ്ടോ? ഒഫീഷ്യലി എന്ത് പ്രശ്നം? നീ പറഞ്ഞു പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുവോ? നിങ്ങൾക്ക് വയറിന് വല്ല ബുദ്ധിമുട്ടുണ്ടോ നീ? ഒന്നുമില്ലടി. ആ, നിങ്ങളുടെ ഫോൺ എവിടെ? ഫോൺ ഞാൻ ചാർജ് ചെയ്യാൻ വെച്ചു. അറിയുള്ളൂ, അത് അരമണിക്കൂർ കൊണ്ട് ചാർജ് ആവും. വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. നിങ്ങൾ ചിന്താമഗ്നാവണ്ട.